അസ്സലാമുഅലൈക്കും, വെൽക്കം ടു സിസ്റ്റേഴ്സ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചക്ക കൊണ്ടുള്ള ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ ചക്ക അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ടേസ്റ്റിയായ എല്ലാവരും ട്രൈ ചെയ്യണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇന്ന് നമുക്ക് എൻ്റെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ 3 ഓപ്ഷൻസും വരും. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിട്ട എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം പഴുപ്പുള്ള ചക്കയാണ് കേട്ടോ. നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുക്കറിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് പാത്രം യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ചക്ക ഞാനൊരു അത്യാവശ്യം വലിയതാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. പിന്നെ ഇനി ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണേ. അതുപോലെ ഒരു 1/4 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുക്കറിൻ്റെ അടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. കുറച്ച് മതി, ഒരു 1/4 കപ്പ് വെള്ളം മതി. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി അത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 2 വിസിൽ മതിയാവും. അപ്പോഴേക്കിനാണ് ചക്ക വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ 2 വിസിലൊക്കെ അടിച്ച് ഞാനിത് എയറൊക്കെ കളഞ്ഞ് തുറന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഉടച്ചു കൊടുക്കണേ. വെള്ളമൊക്കെ കറക്റ്റ് ഭാഗമാണ്, അധികമൊന്നുമല്ല. അതാ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1 സ്പൂൺ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഇനി കുറവുണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഒരു 1/2 കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് മാത്രം ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്കൊരു ഏലക്കായ കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ട് ഒരു 1.5 സ്പൂണ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ചിരകിയ തേങ്ങ ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ അരിപ്പൊടിൻ്റെ മിക്സ് ഒരു അരിപ്പ വെച്ചിട്ട് ഉപയോഗിച്ച് കൊടുക്കാം. ഈ കട്ട ഇല്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അപ്പം ഞാനത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഇനി ഞാനിതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ മധുരം കുറച്ച് കുറവായതുകൊണ്ട് 1 സ്പൂൺ കൂടി പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഞാനത് കുറച്ച് മധുരം കുറവുള്ള പോലെ തോന്നി, അതുകൊണ്ട് ചേർത്തതാണ്. ഇനി 1 സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ചക്ക കൊണ്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതിന് ചക്ക വിളയിച്ചത് എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നറിയില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഡേറ്റ് സിറപ്പ് ഉള്ളതുകൊണ്ട് അതൊന്ന് സ്പ്രെഡ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അത് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ചെയ്തതാണ് ഒരു ഭംഗിക്ക് വേണ്ടി. അപ്പോൾ ഓക്കെ, ബൈ.